Hello friends, welcome to Entri Technical YouTube channel. We will discuss illumination concept. Very important topic on illumination. We will talk about it in a little bit. We will practice it in a little bit. We will talk about illumination terms and terms. We will talk about it in terms of the terms are luminous intensity, luminous flux divided by your candle, omega, solid angle. Illumination flux per meter square level, flux by omega, luminous intensity, candle level. Luminous per watt and luminous efficiency terms are term depreciation factor, maintenance factor, itram factor. Okay, MHCP and MSCP and MHSCP and the topic are in them. Okay, that's any other concept in our mind, loss in a particular question. Okay, that is illumination loss and inverse square law, Lambert's cosine law. After an hour, a career briefing in Artha, the other and Lambil Verna and the question in Gulamuk knock. So, I illumination live in the Uri question is on it. The illumination at a surface due to a source of light placed at a distance d from a surface varies as. That is, illumination generally E level and define. Illumination ultimately it is directly proportional to your luminous intensity I. I is the luminous intensity. That is directly proportional. This is the theory of the source of distance. Illumination is dependent. Random item is an angle. Now, suppose a source of the object distance d and r. It will be inversely proportional to your distance from the source to your concept. Source distance square is proportional. Now, inversely proportional to distance square is level. That is the angle to the normal. Now, normally, we have a source of distance. I have a word concept of Jarika e proportional to cos theta. Okay, moon alone could have an angle illumination loss. Up either number separately at the Vilikin inverse square law. Okay, then another inverse square law nulla level Vilikar. Either proportional to cos theta nulla than number Lambert's cosine law nulla level lana Vilikar. Lambert's cosine law. Clear up with generally the long wood in the mix is E is equal to I cos theta divided by your d square. The Iricam Ningal Karia on the formula actually one in the format in the E or level. Okay. Illumination is equal to I cos theta divided by your d square. Clear alle appo ee oru formula allengil ee oru concept ningala mind il undu idile idine base cheyyan chodyangal chodikkam appo idonu orthu vekkam ini idu valare easy aayittu answer cheyan pattu endanu it is inversely proportional to your d square alle illumination surface due to the source of light placed at a distance d from the surface alle surface source of light nammalla variation vachu endanu inversely proportional to d square a e is equal to I cos theta divided by your d square onnu orthu eduthu povaam. Another question, another type of question. The amount of emergent light downwards is 60 മുതൽ 90 വരെ. The type of lighting എന്നുള്ളതാണ് ചോദ്യം അല്ലേ. നമുക്ക് മെയിൻലി ഒരു അഞ്ച് ടൈപ്പ് ഓഫ് ലൈറ്റിംഗ് ആണ് ഉള്ളത്. ഓക്കേ. ഒരു അഞ്ച് ടൈപ്പ് ഓഫ് ലൈറ്റിംഗ് ആണ് ഉള്ളത്. അതിൽ മെയിൻലി നാലെണ്ണം ആണ് വരുന്നത്. പിന്നെ ജനറൽ ഡിഫ്യൂസ് ലൈറ്റ് ആണ്. അപ്പോൾ ആ ലൈറ്റിംഗ് ഇന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഫിഗർ കാണിക്കാം. നിങ്ങൾക്ക് ആ ഫിഗറിലൂടെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാം. ഇതിൽ വരുന്ന ലൈറ്റിംഗ് ആണ് ഇത് ഡയറക്റ്റ് ലൈറ്റിംഗ് ആണ് ഒന്ന്. മറ്റൊന്ന് നിങ്ങളുടെ ഇൻഡയറക്റ്റ് ലൈറ്റിംഗ് ആണ്. Semi-direct, semi-indirect, and diffused light. Okay, diffused light is full light. Light. The direct light is a lamp. This is a light. Tonur model Nur Sadaman light mold lake, or Puja model Pathasaman Matram and the Tarik.
സെമി ഡയറക്റ്റ് എന്ന് വെച്ചാൽ ഡയറക്റ്റ് താഴേക്ക്, ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ താഴേക്ക് നാലേക്ക്. ഡൗൺവേർഡ് ഒരു 60 മുതൽ 90% വരെ ഡൗൺവേർഡും ബാക്കിയുള്ള ശതമാനങ്ങൾ അങ്ങോട്ടേക്ക് പോകും, മുകളിലേക്ക് പോകും. സെമി ഇൻഡയറക്റ്റ് എന്ന് വെച്ചാൽ ഇൻഡയറക്റ്റിലേക്ക് കൂടുതൽ. അപ്പോൾ ഇൻഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ 60 മുതൽ 90% മുകളിലേക്ക്, ബാക്കിയുള്ളതൊക്കെ താഴേക്ക്. ഇതാണ് നിങ്ങളുടെ സെമി ഇൻഡയറക്റ്റ് ലൈറ്റിംഗ്. ഓക്കെ, അപ്പോൾ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് അനലൈസ് ചെയ്യാൻ 60 മുതൽ 90% എന്നുള്ള ലെവലിൽ ഞാൻ പറഞ്ഞു അല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പേഴ്സൻറ്റേജ് വൈസ് പഠിക്കുന്നത് ഇപ്പോൾ ലൈറ്റിൻ്റെ ഫ്ലോ ആണ് കാണിച്ചത്. ഇനി ഇത് പേഴ്സൻറ്റേജ് വൈസ് പഠിക്കുകയാണെങ്കിൽ ഇത് ഡയറക്റ്റ് ലൈറ്റിംഗ് കണ്ടില്ലേ, 90 മുതൽ 100% ഡൗൺ ലൈറ്റ്, ജനറൽ ഡിഫ്യൂസ് ലൈറ്റ് രണ്ട് തരത്തിലും വരുന്നുണ്ട്. ഇൻഡയറക്റ്റ് ലൈറ്റിങ്ങും 90 മുതൽ 100% മുകളിലേക്കാണ് പോകുന്നത്. അതുപോലെ സെമി ഡയറക്റ്റ് ലൈറ്റിംഗ് 60 മുതൽ 90 വരെ താഴോട്ടേക്ക്, 10 മുതൽ 40 വരെ മുകളിലേക്ക്. ദെൻ ഇത് ഒരു ജനറൽ ഡിഫ്യൂസിൻ്റെ വേറെ ടൈപ്പാണ്. ദെൻ സെമി ഇൻഡയറക്റ്റ് 10 മുതൽ 40 വരെ താഴേക്ക്, 60 മുതൽ 90 വരെ അങ്ങോട്ടേക്ക് മുകളിലേക്ക്. ഓക്കെ, ശരി. ഈ സിസ്റ്റംസാണ് ഞാൻ പറഞ്ഞത്. ഡയറക്റ്റ് നിങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു, ഡൗൺവേർഡ് 90 to 100 ആണ്, അപ്വേർഡ് ആണ് ഇത്ര 0 to 10%. ദെൻ സെമി സെമി ഡയറക്റ്റ് 60 മുതൽ 90 വരെ, അപ്വേർഡ്സ് ആണ് ഇത്ര 10 to 40%. ദെൻ ജനറൽ ഡിഫ്യൂസ് രണ്ടും 50-50 എന്നുള്ള ലെവലിലാണ് ജനറൽ ഡിഫ്യൂസ് വരുന്നത്. ദെൻ അടുത്തത് മിക്സഡ് ഡിഫ്യൂസ് ആണ്, അത് 60-40, 40-60 ആണ്. പിന്നെ സെമി ഇൻഡയറക്റ്റ് 10 മുതൽ 40 വരെ താഴോട്ടേക്കും, ഇൻഡയറക്റ്റ് എന്ന് പറയുമ്പോൾ മുകളിലേക്ക് കൂടുതൽ, 60 മുതൽ 90 വരെ. ഓക്കെ, ദെൻ ഇൻഡയറക്റ്റിൽ പിന്നെ വരുന്ന ഡൗൺവേർഡ്സ് കുറവ്, താഴേക്ക് കുറവാണ്. അപ്വേർഡ്സ് മുകളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, വളരെയധികം കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, അത് ജനറലി ലൈറ്റിംഗ് സ്കീമാണ്. ഇതാണ് നമ്മൾ മെത്തേഡ്സ് ഓഫ് ലൈറ്റിംഗ് സ്കീം, ലൈറ്റിംഗ് സ്കീമുകളെ പറ്റിയുള്ള കൺസെപ്റ്റാണ്. ഓക്കെ, ഇത്രയും ടൈപ്പ് ലൈറ്റിങ്ങുകളുണ്ട്. അപ്പോൾ ആ ലൈറ്റിങ്ങുകളിൽ ഏതൊക്കെയാണ് താഴേക്ക്, ഏതൊക്കെയാണ് മുകളിലേക്ക്, ഏതിനൊക്കെയാണ് ഡയറക്റ്റ് എന്ന് വിളിക്കുക, ഏതിനൊക്കെയാണ് ഇൻഡയറക്റ്റ് എന്ന് വിളിക്കുക, അതിൽ എത്ര ശതമാനം ഉണ്ടാവും, ഇങ്ങനെ എല്ലാ ചോദ്യങ്ങളും എന്ത് ചെയ്യാം നിങ്ങൾക്ക് അവിടെ പ്രതീക്ഷിക്കുക. ഓക്കെ, എല്ലാ ടൈപ്പ് ചോദ്യങ്ങളും എന്ത് ചെയ്യാം, ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആ അത്തരം കൺസെപ്റ്റുകൾ. അത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് പഠിച്ച് വയ്ക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ ആ ലൈറ്റിംഗ് ചോദ്യങ്ങളെ പരിചയപ്പെടുത്തി വയ്ക്കുക. അപ്പോൾ നമുക്ക് 60 മുതൽ 90 വരെ എങ്ങോട്ടാണെന്ന് നോക്കൂ. ഡൗൺവേർഡ്, ഡൗൺവേർഡ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, എന്തായാലും ഡയറക്റ്റ് ആയിരിക്കും. അപ്പോൾ 60 മുതൽ 90 വെച്ചാൽ സെമി ഡയറക്റ്റ് ആയിരിക്കും. ഡയറക്റ്റ് എന്ന് വെച്ചാൽ എത്രയ്ക്കുമ്പോൾ 90 to 100 വരെ വരും അല്ലേ. 90 to 100% ഡൗൺവേർഡ്, 90 to 100% ഡൗൺവേർഡ് ആണെങ്കിൽ അത് ഡയറക്റ്റ്. 60 to 90% ആണെങ്കിൽ ഡൗൺവേർഡ് ആണെങ്കിൽ അത് സെമി ഡയറക്റ്റ്. അതുപോലെ ഇൻഡയറക്റ്റ് ആണെങ്കിലോ, ഇൻഡയറക്റ്റ് ആണെങ്കിൽ നമ്മൾ 90 to 100% അപ്വേർഡ് ആയിരിക്കും. 90 to 100% അപ്വേർഡ് ആണെങ്കിൽ ഇൻഡയറക്റ്റ് ആയിരിക്കും. അതുപോലെ സെമി ഇൻഡയറക്റ്റ് ആണെങ്കിൽ 60 മുതൽ 90% വരെ, 60 മുതൽ 90% വരെ അപ്വേർഡ്, അപ്പോഴാണ്. അപ്പോൾ സെമി ഇൻഡയറക്റ്റ് എന്നുള്ള ലെവലിൽ ഓർത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴൊക്കെ ഡയറക്റ്റ് കാണുന്ന ഡൗൺവേർഡ് ആണ് കൂടുതൽ, എപ്പോഴൊക്കെ ഇൻഡയറക്റ്റ് കാണണോ അപ്പോഡ് ആണ് കൂടുതൽ, ഇത്രമാത്രം ചിന്തിക്കാനുള്ളൂ. ഓക്കെ, അപ്പോൾ ലൈറ്റിംഗ് സ്കീംസ് ഒന്ന് പഠിച്ച് വയ്ക്കാം. ഇനി അടുത്തത് അപ്ലിക്കേഷൻ ലെവലിലുള്ളൊരു സിമ്പിൾ ചോദ്യമാണ്. കാർബൺ ആർക്ക് ലാമ്പ് പരീക്ഷ, പി എസ് സി പരീക്ഷകൾക്ക് സ്ഥിരമായിട്ട് വരുന്നതാണ്. കാർബൺ ആർക്ക് ലാമ്പുകൾ എവിടെ ഉപയോഗിക്കുന്നു എന്നുള്ള ലെവലിലാണ് ചോദിക്കാറ്. എപ്പോഴും ഓർത്ത് വയ്ക്കുക, സിനിമ പ്രൊജക്ടറുകൾ, സെർച്ച് ലൈറ്റിങ്ങുകളിലൊക്കെയാണ് കാർബൺ ആർക്ക് ലാമ്പ് കൂടുതലായിട്ട് ഉപയോഗിക്കുക. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ അപ്ലിക്കേഷൻ ലെവലിൽ ചോദിക്കാറുള്ള, നമ്മളെ അഡ്വർടൈസിങ് പർപ്പസുകൾക്ക്, ഓക്കെ അഡ്വർടൈസിങ് പർപ്പസുകൾക്ക് നമുക്ക് ഏത് ലാമ്പ് ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ, നിയോൺ ലാമ്പുകളാണ് നമ്മൾ അഡ്വർടൈസിങ് പർപ്പസുകൾക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യാറ് ഉപയോഗിക്കാറ്. ഓക്കെ, ആ ഒരു കാര്യം കൂടി നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വയ്ക്കുക. അതും ഒരു ഇമ്പോർട്ടൻ്റ് കൺസെപ്റ്റായിട്ട് നമുക്ക് പഠിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ അപ്ലിക്കേഷന് ജസ്റ്റ് ഒരു ചോദ്യമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ള കുറേയേറെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക, നിങ്ങൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, പക്ഷേ കൂടുതലായിട്ട് ചോദിച്ച് കണ്ട ക്വസ്റ്റ്യൻസാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. റിപ്പീറ്റായിട്ട് ഇനിയും സ്ഥിരമായിട്ട് പരീക്ഷകൾക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കും. അടുത്തൊരു ചോദ്യം, നമ്മുടെ ഈ ലാമ്പുകളെ തന്നെ നമ്മൾ സാധാരണകളിൽ ഹോട്ട് കാഥോഡ് ലാമ്പ്, കോൾഡ് കാഥോഡ് ലാമ്പ് എന്നുള്ള ലെവലിൽ രണ്ട് തരത്തിലാണ് ഡിഫൈൻ ചെയ്യുന്നത്. അതിൽ വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിക്കാറില്ല, കോൾഡ് കാഥോഡ് ലാമ്പിന് ഉത്തരം ഏത്, അല്ലെങ്കിൽ കോൾഡ് കാഥോഡ് ലാമ്പിന് എക്സാമ്പിൾ ഏത് എന്നുള്ള ലെവലിൽ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക, അതിനൊരു ഒറ്റ ഉത്തരമേ ഉള്ളൂ, നിയോൺ ലാമ്പാണ് കേട്ടോ. അത് വളരെ ബേസിക് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. കോൾഡ് കാഥോഡ് ലാമ്പ് എന്ന് പറഞ്ഞാൽ നിയോൺ ലാമ്പാണ്, അത് ചോദ്യ പേപ്പറിൽ കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ കാണുന്നൊരു ചോദ്യം ആയതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചു വയ്ക്കുക. സോ ദ കോൾഡ് കാഥോഡ് ലാമ്പിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് ആര്, നമ്മുടെ നിയോൺ ലാമ്പ് അല്ലെങ്കിൽ നിയോൺ സൈൻ ലാമ്പ് എന്നുള്ള ലെവലിൽ ഡിഫൈൻ ചെയ്യാറ്. ഓക്കെ, സോ അതും പരീക്ഷകളിൽ കൃത്യമായിട്ട് കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ജസ്റ്റ് ഒരു ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യനുകളെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. കുറച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് റിപ്പീറ്റർ ആയിട്ട് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഒരു ക്വസ്റ്റ്യനുകളാണ്. ഓക്കെ,
അപ്പോൾ അത്തരം റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളാണ് നമ്മൾ നോക്കുന്നത്. സോ അത്തരം ക്വസ്റ്റ്യനുകൾ നിങ്ങൾ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇനി ഇത്തരം യൂസ്ഫുൾ സെഷനുകളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കണ്ടുമുട്ടാം. സോ സീ യു ഓൾ ഇൻ ദ നെക്സ്റ്റ് സെഷൻസ്. ഓക്കെ ദെൻ, താങ്ക് യു.